ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സൗന്ദര്യലഹരീകർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ മഹാദേവായ നമഃ. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്ലോകം 10. സുധാധാരാസാരൈഃ ചരണയുഗളാന്തർവിഗളിതൈഃ പ്രപഞ്ചം സിഞ്ചന്തി പുനരപി രസാംനായ മഹസഃ അവാപ്യ സ്വാം ഭൂമിം ഭുജഗനിഭമധ്യുഷ്ടവലയം സ്വമാത്മാനം കൃത്വാ സ്വപിഷി കുളകുണ്ഠേ കുഹരിണീ. സഹസ്രാര പദ്മത്തെ പ്രാപിച്ച കുണ്ടലിനി ശക്തി മൂലാധാരത്തിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയാണ് ഈ ശ്ലോകത്തിലൂടെ വർണ്ണിച്ചിരിക്കുന്നത്. അല്ലയോ മഹാത്രിപുരസുന്ദരി, ശ്രീ മഹാദേവനോടൊത്ത് സഹസ്രാര കമലത്തിൻ്റെ മധ്യത്തിലുള്ള ശ്രീചക്രരൂപമായ ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ വിരാജിക്കുന്ന നിൻ തിരുവടിയുടെ 2 ചരണങ്ങളുടെ മധ്യത്തിൽ നിന്നും പെരുകി ഒഴുകുന്ന അമൃതധാരാപ്രവാഹം കൊണ്ട് ഉപാസകൻ്റെ 72,000 നാഡികളെയും നനച്ച് ആ ചിച്ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് പിന്നെയും തൻ്റെ വാസഭൂമിയായ സുഷുമ്നയുടെ ഏറ്റവും അധോഭാഗത്തുള്ള മൂലാധാര ചക്രത്തെ പ്രാപിച്ചിട്ട് തൻ്റെ രൂപത്തെ സർപ്പം എന്ന പോലെ 3.5 ചുറ്റോടുകൂടി കുണ്ടലിനി എന്ന നാമത്തോടുകൂടി കുളകുണ്ഠത്തിൽ, അതായത് ഉള്ളിൽ സൂക്ഷ്മദ്വാരമുള്ള താമരക്കിഴങ്ങു പോലെയുള്ള ആധാരകന്ധത്തിൽ നിന്തിരുവടി നിദ്ര ചെയ്യുന്നു. താമരനൂൽ പോലെ കൃശവും മിന്നൽ കൊടി പോലെ പ്രകാശമാനവുമായ ആ കുണ്ടലിനി ശക്തിയെ ഉണർത്തുവാനാണ് ഒരു ഉപാസകൻ തൻ്റെ സാധനയിലൂടെ ശ്രമിക്കുന്നത്. അമൃതധാരാ പ്രവാഹത്തെ 72,000 നാഡീമാർഗങ്ങളിലും വർഷിക്കുന്ന മഹാത്രിപുരസുന്ദരിയുടെ ആ ചരണ പങ്കജം ആശ്രയിക്കുന്ന ഏവർക്കും സകല നന്മകളും ബുദ്ധിയും വിവേകവും നൽകി പ്രകാശമുള്ളവരാക്കി അനുഗ്രഹിക്കട്ടെ. സുധാധാരാസാരൈഃ ചരണയുഗളാന്തർവിഗളിതൈഃ പ്രപഞ്ചം സിഞ്ചന്തി പുനരപി രസാംനായ മഹസഃ അവാപ്യ സ്വാം ഭൂമിം ഭുജഗനിഭമധ്യുഷ്ടവലയം സ്വമാത്മാനം കൃത്വാ സ്വപിഷി കുളകുണ്ഠേ കുഹരിണീ. ശ്ലോകം 11. ചതുർഭിഃ ശ്രീകണ്ഠൈഃ ശിവയുവതിഭിഃ പഞ്ചഭിരപി പ്രഭിന്നാഭിഃ ശംഭോഃ നവഭിരപി മൂലപ്രകൃതിഭിഃ ചതുശ്ചത്വാരിംശത് വസുദളകലാശ്രത്രിവലയത്രിരേഖാഭിः സാർദ്ധം തവ ശരണകോണാഃ പരിണതാഃ. മഹാത്രിപുരസുന്ദരിയുടെ വാസസ്ഥാനമായ ശ്രീചക്രത്തെ വർണ്ണിക്കുന്നതാണ് ഈ ശ്ലോകം. അമ്മയുടെ വാസസ്ഥാനമായ ശ്രീചക്രം 4 ശിവചക്രങ്ങളും 5 ശക്തിചക്രങ്ങളും ചേർന്നതാണെന്ന് പറയുന്നു. അഷ്ടദളം, ഷോഡശദളം, വൃത്തത്രയം, ഭൂപുരത്രയം ഇവയാണ് ശിവചക്രങ്ങൾ. ത്രികോണം, അഷ്ടകോണം, അന്തർദശാരം, ബഹിർദശാരം, ചതുർദശാരം ഇവയാണ് ശക്തിചക്രങ്ങൾ. ശ്രീചക്രത്തിൻ്റെ മുൻഭാഗത്ത് 5 കോണുകളും പിൻഭാഗത്ത് 4 കോണുകളുമാകുന്നു. ഇവ പരസ്പരം വ്യാപിച്ചിട്ടാണ് ശ്രീചക്രത്തിൻ്റെ മറ്റു കോണുകളും ഈ പ്രപഞ്ചം തന്നെയും ഉദ്ഭവിച്ചിട്ടുള്ളത്. പ്രപഞ്ചചക്രത്തിൻ്റെ
9 മൂലയോനികൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് തുടങ്ങി 5 ശക്തികോണുകളും മായ, ശുദ്ധവിദ്യ, മഹേശ്വരൻ, സദാശിവൻ എന്നീ 4 ശിവകോണുകളും ആണ്. മനുഷ്യശരീരവും നവയോന്യാത്മകമായ ശ്രീചക്രരൂപം തന്നെ. ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി എന്നീ 5 ശക്തിധാതുക്കളും മജ്ജ, ശുക്ലം, പ്രാണൻ, ജീവൻ എന്നീ 4 ശിവധാതുക്കളും അടങ്ങിയ ദേഹം നവയോനി സമുദ്ഭവവുമാകുന്നു. 10ാമത്തെ യോനി സാക്ഷാൽ ശക്തിസ്വരൂപിണിയായ പരാശക്തിയാണ്. അല്ലയോ മഹാത്രിപുരസുന്ദരി, 4 ശിവാത്മക ചക്രങ്ങളും 5 ശക്ത്യാത്മക ചക്രങ്ങളും ചേർന്ന 9 ചക്രങ്ങളിൽ നിന്തിരുവടിയുടെ ബിന്ദുസ്ഥാനമായ മന്ദിരവും കോണങ്ങളും ചേർന്ന് അഷ്ടദളം, ഷോഡശദളം, വൃത്തത്രയം, ഭൂപുരത്രയം എന്നിങ്ങനെ പരിണമിച്ചിട്ട് 44 ഭവിക്കുന്നു. ചതുർഭിഃ ശ്രീകണ്ഠൈഃ ശിവയുവതിഭിഃ പഞ്ചഭിരപി പ്രഭിന്നാഭിഃ ശംഭോഃ നവഭിരപി മൂലപ്രകൃതിഭിഃ ചതുശ്ചത്വാരിംശദ് വസുദളകലാശ്രത്രിവലയത്രിരേഖാഭിഃ സാർദ്ധം തവ ശരണകോണാഃ പരിണതാഃ. ശ്ലോകം 12. ത്വദീയം സൗന്ദര്യം തുഹിനഗിരികന്യേ തുലയിതും കവീന്ദ്രാഃ കൽപ്പന്തേ കഥമപി വിരിഞ്ചി പ്രഭൃതയഃ യദാ ലോകൗത്സുക്യാദ് അമരലലനായാന്തി മനസാ തപോഭിർദുഷ്പ്രാപാം അപി ഗിരിശസായുജ്യ പദവീം. ദേവസ്ത്രീകളായ അപ്സരസുകൾ ബ്രഹ്മാദികൾക്കുപോലും വർണ്ണിക്കാൻ അസാധ്യമായ ദേവീ സൗന്ദര്യത്തെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടി മനസ്സുകൊണ്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. ദേവിയുടെ സൗന്ദര്യം സദാശിവനു മാത്രം വിഷയമായിട്ടുള്ളതാണ്. അതിനാൽ സദാശിവനെ ആശ്രയിക്കാതെ ദേവിയുടെ സൗന്ദര്യം കാണുക എന്നുള്ളത് അസാധ്യമാണ്. ദേവസ്ത്രീകളെക്കൊണ്ട് ശിവസായുജ്യ പദവിയെ പ്രാർത്ഥിപ്പിക്കാനും മാത്രം മാഹാത്മ്യമേറിയതാണ് ജഗദംബയായ അമ്മയുടെ അതിശയിപ്പിക്കുന്ന ലാവണ്യം. അല്ലയോ ഹിമവൽ പുത്രിയായ ദേവി, നിന്തിരുവടിയുടെ സൗന്ദര്യത്തെ ഉപമിച്ച് വർണ്ണിക്കുന്നത് ബ്രഹ്മാവ്, ബൃഹസ്പതി മുതലായ കവിശ്രേഷ്ഠന്മാർ സമർത്ഥരാകുന്നില്ല. അതിനാൽ ദേവസ്ത്രീകൾ ശിവസായുജ്യ പദവി പ്രാപിച്ചിട്ട് വർണ്ണനാതീതമായ അമ്മയുടെ സൗന്ദര്യത്തെ കാണണമെന്ന് പ്രാർത്ഥിക്കുന്നു. ത്വദീയം സൗന്ദര്യം തുഹിനഗിരികന്യേ തുലയിതും കവീന്ദ്രാഃ കൽപ്പന്തേ കഥമപി വിരിഞ്ചി പ്രഭൃതയഃ യദാ ലോകൗത്സുക്യാദ് അമരലലനായാന്തി മനസാ തപോഭിർദുഷ്പ്രാപാം അപി ഗിരിശസായുജ്യ പദവീം. ശ്രീ മഹാദേവായ നമഃ. ശ്രീ മഹാദേവ്യൈ നമഃ.